തുടങ്ങുന്നത്ര. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद. हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. श्री श्री राधा गोविंद की जय. श्रील प्रभुपाद की जय. गुरु महाराज की जय. हरे कृष्ण. എല്ലാവർക്കും സ്വാഗതം. ഇസ്കോൺ മാംഗ്ലൂരിന്റെ കീഴിലുള്ള ഭഗവത്ഗീത പഠനത്തിലേക്ക് സ്വാഗതം. നമ്മള് ഇന്നലെ 8ാമത്തെ അധ്യായം കണ്ടു. ബ്രഹ്മത്തെ കുറിച്ചുള്ള അറിവ് ഒന്നോ രണ്ടോ തവണ ആയാലൊന്നും അറിയില്ല. അത് കാരണം ഭഗവാൻ അത് ആവർത്തിച്ച് പറഞ്ഞു തരികയാണ്. ആ ജ്ഞാനവിജ്ഞാനങ്ങള് തന്നെയാണ് ഒന്നുകൂടെ ഇവിടെ വിവരിക്കാൻ പോണത്. ഈ ഒരു ജ്ഞാനവിജ്ഞാന വിവരണം ഈ ശരീരത്തിൽ ഇരുന്നുകൊണ്ട് തന്നെ നമുക്ക് ആ ബ്രഹ്മപ്രാപ്തിക്ക് ഉപകരിക്കും എന്നതിനാല് ഇവിടെ പറയാണ്, ഈ അധ്യായത്തിനെ പറയാണ് രാജവിദ്യ, രാജഗുഹ്യ യോഗം. ഇത് വിദ്യകളുടെ രാജാവാണ് എന്നാണ്. അർഹതയുള്ളവർക്ക് മാത്രമേ ഇത് ഉപദേശിക്കുള്ളൂ. അതാണ് രാജഗുഹ്യം. വളരെ ഗുഹ്യമായിട്ടുള്ള ആണ്, കോൺഫിഡൻഷ്യൽ ആണ് അല്ലേ. അപ്പോ രാജഗുഹ്യമായിട്ടുള്ള ഭഗവത്ഗീതയിലെ മഹനീയമായിട്ടുള്ള ഒരു അധ്യായം തന്നെയാണ് ഈ 9ാം അധ്യായം. അപ്പോ ഭഗവത്ഗീതയിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാല് 3 നിലവാരത്തിലുള്ള രഹസ്യങ്ങളുണ്ട് ഇതില്. രഹസ്യം, രഹസ്യതരം, രഹസ്യതമം. ഇപ്പോ ഭഗവാന്റെ യോഗശക്തിയെക്കുറിച്ചും ഭഗവാനെ ആരാധിക്കുന്നത് എങ്ങനെയെന്നും ഒക്കെ ഈ അധ്യായത്തിലൂടെ നമുക്ക് പറഞ്ഞു തരും. ഭഗവത് പ്രാപ്തിക്കായിട്ട് എളുപ്പത്തിലുള്ള 4 കാര്യങ്ങള് ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. സോ ഈസി, പെട്ടെന്ന് തന്നെ നമുക്ക് ഭഗവാനെ കിട്ടും. അത്രയ്ക്ക് കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള ആ സീക്രട്സ് ഒക്കെ നമുക്ക് ഈ അധ്യായത്തിലൂടെ അറിയാനുണ്ട്. ഹരേ കൃഷ്ണ. 1ാമത്തെ ശ്ലോകം ഭഗവാനാണ് പറയണത്. ശ്രീ ഭഗവാനുവാച ഇദം തു തേ ഗുഹ്യതമം പ്രവക്ഷ്യാമ്യനസൂയവേ ജ്ഞാനം വിജ്ഞാനസഹിതം യജ്ഞാത്വാ മോക്ഷ്യസേ അശുഭാത്. ശ്രീ ഭഗവാൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, നീ ഒരിക്കലും എന്നിൽ അസൂയാലുവായിട്ടില്ല. അതിനാൽ അതീവ രഹസ്യമായ ഈ ജ്ഞാനവും വിജ്ഞാനവും നിന്നെ ഗ്രഹിപ്പിക്കാം. ഇതറിഞ്ഞാൽ ഭൗതിക ജീവിത ക്ലേശങ്ങളിൽ നിന്ന് നീ മുക്തനാവും. അപ്പൊ ഭഗവാനോട് ഒരിക്കലും അസൂയ ഇല്ലാത്തവരാവണം അല്ലേ. അങ്ങനെയുള്ളവർക്കാണ് അതീവ രഹസ്യമായിട്ടുള്ള ജ്ഞാനവിജ്ഞാനങ്ങള് ഭഗവാൻ പറഞ്ഞു തരിക. ഈ ജ്ഞാനവിജ്ഞാനങ്ങൾ കിട്ടിക്കഴിഞ്ഞാലോ പിന്നെ ഒരു ഭൗതിക ക്ലേശങ്ങളും നമുക്ക് ഉണ്ടാവില്ല. അതാ ഇവിടെ പറയണത്. കർമ്മവാസനയിൽ നിന്നൊക്കെ മോചിപ്പിക്കുന്ന അറിവാണ്. അത് ഞാൻ നിനക്ക് പറഞ്ഞു തരാം എന്ന് പറയാണ്. മറ്റെന്തൊക്കെ പഠിച്ചാലും യാതനകൾ കുറയില്ല, ദുഃഖം മാത്രമാണ് പിന്നെ ഉണ്ടാവുക. ഭൗതികമായ അറിവ് കൊണ്ട് ഉപജീവന മാർഗമൊക്കെ ഉണ്ടായേക്കാം അല്ലെ. സന്തോഷത്തിന് അത് മാത്രം മതിയോ? ഏതറിഞ്ഞാല് ഒരു ദുഃഖവും ഉണ്ടാവില്ലയോ, അതിനെ ഞാൻ നിനക്ക് പറഞ്ഞു തരാം. ദുഃഖത്തെ അകറ്റാനാവാത്ത അറിവ് കൊണ്ട് എന്താ പ്രയോജനം അല്ലേ. അപ്പോ ഭക്തന്മാര് സദാ ഭഗവത് സേവനത്തിൽ വ്യാപൃതരായിരിക്കും അല്ലെ. കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുന്ന ഓരോരുത്തരുടെയും മനോഭാവവും ആത്മാർത്ഥതയും ഒക്കെ ഭഗവാൻ അറിയാൻ കഴിയും. അപ്പൊ ഭക്തന്മാരുടെ സത്സംഗത്തിലൂടെ ആ ഭഗവാനെ കുറിച്ചുള്ള ശാസ്ത്രം മനസ്സിലാക്കാനുള്ള ബുദ്ധിശക്തി ഭഗവാൻ തന്നെയാണ് ഒരാൾക്ക് നൽകുന്നത്.
കൃഷ്ണനെ കുറിച്ചുള്ള സംവാദം എന്ന് പറഞ്ഞാൽ അത് പ്രഭാവപൂർണമായിട്ടുള്ളതാണ്. അതിന് അവസരം കിട്ടിയിട്ടുള്ള ഭാഗ്യവാന്മാര് താൻ നേടിയ ജ്ഞാനത്തിനെ ശരിക്കും ഉൾക്കൊള്ളാൻ ശ്രമിക്കുകയാണ് വേണ്ടത്. അങ്ങനെ ആയാല് ആധ്യാത്മിക സാക്ഷാത്കാരത്തില് മുന്നേറ്റമുണ്ടാവും എന്നാണ്. ഇപ്പൊ പ്രബലമായിട്ടുള്ള സേവന കർമ്മം അതില് കൂടുതൽ ഊന്നല് നൽകുക, അങ്ങനെ ഉന്നത പദത്തിലെത്താൻ സാധിക്കും എന്ന് അർജുനനോടും പറഞ്ഞു കൊടുക്കുകയാണ്. നമ്മളും അതാണ് സ്വീകരിക്കേണ്ടത്. അപ്പൊ നമ്മള് ആത്മാവാണ് എന്നുള്ള അറിവ്, അതാണ് ഗുഹ്യമായിട്ടുള്ള അറിവ്. നാം ഭഗവത് അംശമാണ് എന്നുള്ളത് ഗുഹ്യതരമായിട്ടുള്ള അറിവാണ്. എങ്ങനെ ഭഗവാനോട് ചേരാം, അതാണ് ഗുഹ്യതമമായിട്ടുള്ള അറിവ്. അപ്പൊ 3 ടൈപ്പ് അറിവുകളുണ്ട് അല്ലെ, 3 ടൈപ്പ് രഹസ്യങ്ങളുണ്ട് ഭഗവത്ഗീതയില് എന്ന് പറഞ്ഞു നമ്മള്. ഇപ്പൊ രഹസ്യതമം ആയത് ഏതാണ്, എങ്ങനെയാ ഭഗവാനോട് ചേരേണ്ടത് എന്ന് നമുക്ക് പറഞ്ഞു തരാണ്. ആത്മീയ കാര്യങ്ങളെ വിമർശിക്കുന്നവരെയാണ് ഇവിടെ അസൂയാലുക്കൾ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അവര് എപ്പോഴും ക്രിട്ടിസൈസ് ചെയ്യും അല്ലെ, ഭഗവാനൊന്നും ഇല്ല എന്നൊക്കെ. ഇപ്പൊ വിമർശനത്തോട് നടന്നിട്ട് അവര് അറിവിന്റെ കവാടത്തിനെ മനഃപൂർവ്വം അടച്ചു കളയാണ് ചെയ്യണത്. അല്ലാതെ അതുകൊണ്ട് ഒരു പ്രയോജനവും ഉണ്ടാവണില്ല. ജീവിതത്തിന് ഒരു പൂർണ്ണതയില്ല എന്ന് വരുന്ന വേളയില് നമ്മൾ ഒരു ഗുരുവില് ശരണാഗതി ചെയ്ത് ജ്ഞാനം സമ്പാദിക്കുക. എല്ലാ വിദ്യകളിലും വെച്ചിട്ട് ശ്രേഷ്ഠമായിട്ടുള്ളതാണ് രാജവിദ്യയായിട്ടുള്ള ഈ അറിവ് ഇപ്പോ അർജുനന് ഭഗവാൻ നൽകുന്നത്. അപ്പൊ കേൾക്കാൻ ആഗ്രഹം ജനിപ്പിക്കാനായിട്ട് ഈ വിദ്യയുടെ മാഹാത്മ്യത്തെ കുറിച്ച് പറയാണ് 2ാമത്തെ ശ്ലോകം. രാജവിദ്യ രാജഗുഹ്യം പവിത്രമിതമുത്തമം പ്രത്യക്ഷാവഗമം ധർമ്മ്യം സുസുഖം കർത്തുമവ്യയം. ഈ ജ്ഞാനം രാജവിദ്യയാണ്. രഹസ്യങ്ങളിൽ വെച്ച് രഹസ്യവും ഏറ്റവും പവിത്രമായതുമാണിത്. നേരിട്ട് ആത്മസാക്ഷാത്കാരം നൽകുന്നതുകൊണ്ട് ധർമ്മത്തിന്റെ പരിപൂർണതയാണിത്. ശാശ്വതവും സന്തോഷത്തോടെ ചെയ്യാവുന്നതുമാണ്. അപ്പൊ എന്താണ് ഈ വിദ്യയുടെ മാഹാത്മ്യം? അതാ പറയണേ, ഭഗവത് സേവന പദ്ധതി ഉണ്ടല്ലോ, അത് സുസുഖം ചെയ്യാവുന്നതാണെന്നാ പറയണേ. രാജവിദ്യ രഹസ്യങ്ങളിൽ വെച്ച് രഹസ്യമാണ്, പവിത്രമായതാണ്, നേരിട്ട് ആത്മസാക്ഷാത്കാരം ലഭിക്കുന്നതുമാണ്, ധർമ്മത്തിന്റെയോ പരിപൂർണതയാണ്. ഇത് നേടിക്കഴിഞ്ഞാലോ ശാശ്വതവും സന്തോഷത്തോടെ ചെയ്യാവുന്നതുമാണ് ഇത്. എങ്കിൽ ഇതൊന്നും അറിയണം അല്ലേ. ഇതാണ് മനഃശാസ്ത്രപരമായ സമീപനം. സുഖം വേണോ, അതിനുള്ള വഴി എന്താണ് അന്വേഷിച്ചുകൊണ്ടിരിക്കണം നമ്മള് അല്ലെ. സുഖം വേണമെങ്കില് മനോനിയന്ത്രണം വേണം, ജീവിതത്തോടുള്ള കാഴ്ചപ്പാട് മാറണം, രാഗദ്വേഷങ്ങൾ വർജിക്കണം അല്ലെ, യഥാർത്ഥ സത്യത്തിനെ അറിയണം. അപ്പോഴാണ് നമ്മൾക്ക് ജഗദേവ നന്ദനവനം ഭവേത് എന്ന് തോന്നുക. അപ്പൊ ഈ ഭൗതികത ദുഃഖാലയം അശാശ്വതം എന്ന് കരുതിയത് അത് നന്ദനവനമായിട്ട് നമുക്ക് തോന്നും. എങ്ങനെ? നമ്മുടെ ആറ്റിറ്റ്യൂഡ് ഉണ്ടല്ലോ, മനോഭാവം ചെറുതായിട്ടൊന്ന് ഷിഫ്റ്റ് ചെയ്താൽ മതി. അപ്പോഴും നമുക്ക് അഹന്ത, മമത, ഇത് രാഗദ്വേഷങ്ങള്, ഇതൊക്കെ ഇങ്ങനെ മാറ്റി വെക്കുമ്പോ ഉണ്ടല്ലോ നമ്മുടെ കാഴ്ചപ്പാട് തന്നെ മാറും. ഈ അഹന്ത മമത ഒക്കെ ഉള്ളത് കൊണ്ടാണ് നമുക്ക് ശരിയായിട്ട് ഒന്നും നോക്കി കാണാൻ സാധിക്കാത്തത്. ഈ അസൂയ അതൊക്കെ ഉണ്ടാവുമ്പോ തദനുസൃതങ്ങളായിട്ടുള്ള ചിന്തകളും പ്രവൃത്തികളും ഉണ്ടാവും. അപ്പൊ പിന്നെ നമുക്ക് സ്വസ്ഥത കിട്ടില്ല. അതാണ്. അപ്പൊ നമ്മൾ ചെറുതായിട്ട് നമ്മുടെ കാഴ്ചപ്പാടുണ്ടല്ലോ അതൊന്ന് മാറ്റണം. ജീവിതത്തിനോടുള്ള കാഴ്ചപ്പാട് മാറ്റുമ്പോൾ ജഗദേവ നന്ദനവനം ഭവേത് എന്നായി മാറും. ഈ ജഗത്ത് തന്നെ ആനന്ദം തരുന്ന ഒന്നായിട്ട് നമുക്ക് തോന്നും. പത്മപുരാണത്തിൽ പറയുന്നുണ്ട്, സ്മർത്തവ്യ സതതം വിഷ്ണുർ വിസ്മർത്തവ്യോ ന ജാതുചിത് സർവേ വിധി നിഷേധാസ്യൂർ ഏതയോരേവ കിംകരാ. എല്ലാ വിധി നിഷേധവും ഈ നിയമത്തിന്റെ ദാസന്മാരാണ്. എന്താ വേണ്ടത്?
സ്മർത്തവ്യ സതതം. എപ്പോഴും ഭഗവാനെ സ്മരിക്കാൻ സാധിക്കുക, ഒരിക്കലും വിസ്മരിക്കരുത്. അങ്ങനെ എല്ലാ വിധി നിഷേധവും ഈ നിയമത്തിന് പെടുന്നതാണ്. ഭഗവാനെ സ്മരിച്ചാൽ മാത്രം മതി, ബാക്കി എല്ലാം ഉണ്ടായിക്കോളും. പിന്നെ ശ്രീമദ് ഭാഗവതം, ഭഗവത്ഗീത മുതലായവ കേൾക്കുകയും ഭക്തിയുത ഭഗവത് സേവനം അനുഷ്ഠിക്കുകയും ചെയ്യുന്നത് വഴി പവിത്രത കൈവരിക്കുമ്പോൾ ഒരാൾക്ക് ഈ കൃഷ്ണശാസ്ത്രം അല്ലെങ്കിൽ ദൈവശാസ്ത്രം മനസ്സിലാക്കാൻ പെട്ടെന്ന് സാധിക്കും എന്നാണ്. മൂന്നാമത്തെ ശ്ലോകം. അശ്രദ്ധധാനാ പുരുഷ ധർമ്മസ്യാസ്യ പരം തപ അപ്രാപ്യ മാം നിവർത്തന്തേ മൃത്യു സംസാരവത്മനി. ഈ ഭക്തിയുത സേവനത്തിൽ വിശ്വാസമില്ലാത്തവർക്ക് എന്നെ പ്രാപിക്കാനാവില്ല. ഹേ ശത്രുഞ്ജയ, അതുകൊണ്ട് അവർ ഈ ഭൗതിക ലോകത്തിൽ ജനന മരണങ്ങളുടെ വഴിയിലേക്ക് വീണ്ടും എത്തുന്നു. അപ്പോ ഭക്തി വേണം അല്ലേ? ഭക്തി എന്ന് പറയുന്നത് ഭക്തി സേവനമാണ്. ഭക്തി പൂർവം ഭഗവത് സേവനം, അതാണ്. അങ്ങനെ ചെയ്യുന്നവർക്ക്, അതില് ഉറച്ചു നിൽക്കാൻ സാധിക്കാത്തവർക്ക് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കില്ല എന്നാണ്. അങ്ങനെ പ്രാപിച്ചില്ലെങ്കിൽ എന്താ ഉണ്ടാവുക? ഭഗവാനെ പ്രാപിച്ചാലേ ഇവിടുന്ന് മോചനമുള്ളൂ. അല്ലാത്തവർക്ക് ഈ ഭൗതിക ലോകത്തിൽ തന്നെ ജനിക്കുക മരിക്കുക, ഓരോരോ ശരീരങ്ങളിൽ എങ്ങനെ വരിക പോവുക അല്ലെ? എപ്പോഴും മനുഷ്യ ശരീരം തന്നെ കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പോ ഭഗവാനിലുള്ള വിശ്വാസം, ഭഗവാനിലുള്ള സേവനം, അത് വളർത്തിയെടുക്കുക. അതാണ് കൃഷ്ണാവബോധത്തിന്റെ പ്രക്രിയ. ഭഗവാനെ ലഭിക്കാതെ എന്ത് സാധന ചെയ്താലും കാര്യമില്ല. ഈ ദുഃഖസാഗരത്തിൽ നിന്നൊന്നും മോചനവും കിട്ടില്ല. അപ്പൊ നമ്മള് ക്ഷേത്രത്തിൽ പോവാ, എന്നിട്ട് സുഖം തരണേ ഭഗവാനെ എന്ന് പ്രാർത്ഥിക്കുക. എന്നിട്ട് സുഖം ലഭിച്ചോ? അല്ലെ? ഇപ്പൊ ഭഗവത്ഗീത നമ്മൾ പഠിക്കുന്നുണ്ട്, പുണ്യം കിട്ടാനാണോ? അല്ലെ? ശരിയായ ഉദ്ദേശത്തോടെ അല്ല നമ്മളൊന്നും ആധ്യാത്മികതയിലേക്ക് വരുന്നത്. ഭഗവാനെ അറിയണം എന്ന് ചിന്തിച്ചിട്ടുള്ള ആൾക്ക് അത് ലഭിക്കുക തന്നെ ചെയ്യും എന്നാണ്. അല്ലാതെ മറ്റ് ഭൗതിക നേട്ടങ്ങൾ ആഗ്രഹിച്ചിട്ടല്ല നമ്മൾ ഇതൊക്കെ ചെയ്യേണ്ടത്. അന്യഥാ പാതിത്യ ശങ്കയ എന്ന നാരദ ഭക്തി സൂത്രം പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ അധപ്പതിക്കുമെന്ന ആശങ്കയില് ശാസ്ത്രം പ്രമാണമാക്കണം നമ്മള്. ശാസ്ത്രവേദി അനുസരിക്കാതെ ജീവിക്കുന്ന ഒരുവന് ജീവിത വിജയം അപ്രാപ്യമാണ്. അപ്പൊ സാധനകള് കൃത്യമായിട്ട് അനുഷ്ഠിക്കണം. ബ്ലൈൻഡ് ഫെയ്ത്ത് ഒന്നും വേണ്ട. ഭഗവാനിലുള്ള ആ പരിപൂർണ ജ്ഞാനം ഉണ്ടായിട്ട് ഭഗവത് സേവനം ചെയ്യുക, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഹരേ കൃഷ്ണ എന്നും പറയുന്ന കാര്യം തന്നെയാണ്. അത് ഇടയ്ക്കിടയ്ക്ക് ഇവിടെ ഓർമ്മിപ്പിക്കുകയാണ്. ഭഗവാന്റെ അതീന്ദ്രിയ വ്യക്തിത്വത്തെ കാണിക്കുന്നത്, ഭഗവാന്റെ പരമോന്നത അവസ്ഥ കാണിക്കുകയാണ്. നാലാമത്തെ ശ്ലോകം. മയാ തദമിദം സർവം ജഗദവ്യക്തമൂർത്തിന മത്സ്ഥാനി സർവഭൂതാനി നചാഹം തേഷു അവസ്ഥിത. അവ്യക്തമായ രൂപത്തിൽ ഞാൻ ഈ പ്രപഞ്ചമെമ്പാടും വ്യാപിച്ചു നിൽക്കുന്നു. സർവഭൂതങ്ങളും എന്നിലാണ്, ഞാൻ അവയിലല്ല സ്ഥിതി ചെയ്യുന്നത്. ഭഗവാൻ വീണ്ടും, ഭഗവാൻ അല്ലാതെ മറ്റൊന്നുമില്ല എന്നുള്ള ഉറപ്പുണ്ടല്ലോ, ആദ്യം അതാ വേണ്ടത്. അവിടെ നിന്ന് പിന്നെ ബിൽഡപ്പ് ചെയ്ത് കൊണ്ടുവരാ നമ്മള്, അതാ ചെയ്യാൻ പറ്റുക. അപ്പൊ അവ്യക്തമായിട്ടുള്ള രൂപത്തില് ഈ പ്രപഞ്ചമെമ്പാടും വ്യാപിച്ചു നിൽക്കുന്നുണ്ട് എന്ന് നമ്മള് ചാന്തോക്യോപനിഷത്തിലെ ഒരു കഥ പറഞ്ഞു അല്ലെ? ശ്വേതകേതു, ഉദ്ദാലക മഹർഷിയും ശ്വേതകേതുവിന്റെ കഥ പറഞ്ഞില്ലേ? ഉപ്പ് വെള്ളത്തിലിട്ടപ്പോഴ് അത് പിന്നീട് അത് കാണാനില്ല, പക്ഷെ അത് രുചിച്ചു നോക്കിയപ്പോ മനസ്സിലായി. അതുപോലെ ഭഗവാൻ അവ്യക്ത രൂപത്തില് എല്ലാ പ്രപഞ്ചമെമ്പാടും വ്യാപിച്ചു നിൽക്കുകയാണ് അല്ലെ? ഭഗവാനെ അറിയണം എന്നുണ്ടെങ്കില് നമ്മൾക്ക് ഭഗവാൻ എപ്പോഴാ പ്രത്യക്ഷനാവുക? ആ ഭക്തിയുത സേവനം ചെയ്ത് പ്രേമഭക്തി തലത്തിലേക്ക് നമ്മൾ ഉയരുമ്പോഴ് അപ്പോഴ് ഭഗവാൻ നമുക്ക് പ്രത്യക്ഷനാവും. കുറൂരമ്മയുടെ കഥ നമ്മൾ പറഞ്ഞു അല്ലേ? കുറൂരമ്മ 12 വയസ്സ് മുതല് അല്ലേ ഭഗവാനെ ഉണ്ണിക്കണ്ണനായിട്ട് സങ്കല്പിച്ച് അല്ലെ സ്നാനം ചെയ്യിച്ചു, അലങ്കരിച്ചു, ആഹാരം കൊടുത്തു. അങ്ങനെ 60 വർഷം ചെയ്ത് അങ്ങനെ ആ സങ്കല്പം പിന്നെ അത് പ്രത്യക്ഷമായി മാറി എന്നുള്ളതാണ്. അപ്പോ ഭഗവാൻ അല്ലാതെ മറ്റൊന്നും ഇവിടെ ഇല്ല എന്നുള്ള ആ ഉറപ്പ് നമുക്ക്
ഉണ്ടാവണം, വ്യവസായാത്മിക ബുദ്ധി ഉണ്ടാവണം. അല്ലേ? ഇപ്പൊ ഭഗവാൻ ഈശോപനിഷത്തില്, ഈശാവാസ്യ ഉപനിഷത്തില് പറയുന്നുണ്ട്, തദേജതി തന്നൈജതി തദ്ദൂരേ തദ്വന്തികേ തദന്തരസ്യ സർവസ്യ തതു സർവസ്യാസ്യ ബാഹ്യത എന്ന്. സർവേശ്വരൻ ചലിക്കുന്നു, എന്നാലോ ചലിക്കാതെയും ഇരിക്കുന്നു. അല്ലേ? സ്വധാമസ്ഥനാണ്, അവിടുന്ന് വിദൂരസ്ഥനാണ്, എങ്കിലും സമീപസ്ഥനുമാണ്. അല്ലേ? ഉത്തരയുടെ ഗർഭത്തില് ഭഗവാൻ വന്ന് രക്ഷിച്ചു. അല്ലേ? അപ്പൊ ഭഗവാൻ സമീപസ്ഥനുമാണ്. അവിടുന്ന് സകലതിന്റെയും അകത്തും പുറത്തും സ്ഥിതി ചെയ്യുന്നു എന്നാ പറയണേ. ഇപ്പൊ നമ്മളുടെയൊക്കെ ഉള്ളില് ഭഗവാൻ ഉണ്ട്. അല്ലേ? സൂര്യപ്രകാശം ലോകത്തിലെങ്ങും വ്യാപിക്കുന്നത് പോലെ ഈ ഭഗവത് ശക്തിയും സൃഷ്ടിജാലത്തിൽ എങ്ങും പ്രസരിക്കുന്നുണ്ട്. ആ ശക്തിയാലാണ് അവയെല്ലാം നിലനിൽക്കുന്നത് എന്ന് നമ്മൾ അറിയാം. 5ാമത്തെ ശ്ലോകം. ന ച മത്സ്ഥാനി ഭൂതാനി പശ്യമേ യോഗമൈശ്വരം ഭൂതഭൃന്ന ച ഭൂതസ്ഥ മമാത്മാ ഭൂതഭാവന. സൃഷ്ടിജാലങ്ങളൊന്നും എന്നിൽ സ്ഥിതി ചെയ്യുന്നുമില്ല. എന്റെ യോഗപ്രഭാവം നോക്കൂ. സർവഭൂതങ്ങളുടെയും പരിപാലകനും സർവവ്യാപിയുമാണെങ്കിലും ഞാൻ ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തിന്റെ ഒരംശമല്ല, മറിച്ച് ഞാനാണ് ഈ പ്രപഞ്ചത്തിന്റെ ഉത്ഭവസ്ഥാനം. ഭഗവാൻ എന്താ പറയണത്? ഈ സൃഷ്ടിജാലങ്ങളൊന്നും എന്നിലല്ല സ്ഥിതി ചെയ്യണേ. എന്റെ യോഗപ്രഭാവം കൊണ്ട് സർവഭൂതങ്ങളുടെ പരിപാലകനും സർവവ്യാപിയുമാണ് ഭഗവാൻ. എന്നാലും ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തിന്റെ അംശമല്ല എന്നാണ്. ഒരു കടങ്കഥ പോലെയാ പറയണേ, അല്ലെ? മറിച്ചോ ഭഗവാനാണ് ഈ പ്രപഞ്ചത്തിന്റെ ഉത്ഭവസ്ഥാനം. എല്ലാറ്റിലും ഉണ്ട്, എന്നാ ഒന്നിലും ഇല്ല. ഇന്ദ്രജാലം പോലെ, അല്ലേ? അപ്പൊ 4ാമത്തെ ശ്ലോകത്തിന്റെ ദ്വന്ദ്വ സ്വഭാവത്തിലുള്ളവർക്ക്, ദ്വന്ദ്ഭാവനയുള്ളവർക്ക് മനസ്സിലാക്കാൻ, ഒരു പ്രപഞ്ചം, ഒരു സൃഷ്ടാവ്, എല്ലാം ആ സൃഷ്ടാവിൽ ലയിക്കണു. മായയിൽ പെട്ടവർക്കായിട്ട് വിവരിച്ചതാ. ഒരു ഭ്രമ അനുഭവം പോലെ. സ്വപ്നത്തിൽ കാണുന്ന വസ്തുക്കളും വ്യക്തികളും സത്യം എന്നതുപോലെ ആണ്. ഇപ്പൊ ഉണരുമ്പോഴോ അതൊക്കെ വെറും ഒരു ഭ്രമം ആണ് എന്ന് നമുക്ക് അറിയാൻ സാധിക്കും. ഇപ്പൊ ഭൂമണ്ഡലമാകുന്ന ഈ ഭാരം തോളിലെടുത്തുകൊണ്ട് ഈ അറ്റ്ലസിന്റെ ഒരു ഇത് നമ്മള് കണ്ടിട്ടുണ്ട്, ഒരു മൂർത്തി, അല്ലെ? അങ്ങനെ തോളിലെടുത്തിട്ട് ഭൂമിയെ എടുത്ത് നിൽക്കണത്, അല്ലേ? അതുപോലെ ഇങ്ങനെ പ്രപഞ്ച സൃഷ്ടി മുഴുവനും എടുത്തിട്ട് പിടിച്ചേക്കണതൊന്നുമല്ല കൃഷ്ണന്റെ, അങ്ങനെയല്ല സങ്കല്പിക്കേണ്ടത് ഭഗവാനെ. അപ്പൊ ഈ ഗ്രഹവ്യൂഹങ്ങളൊക്കെ അന്തരീക്ഷത്തിൽ ഒഴുകി നടക്കുന്നുണ്ട്. ആ അന്തരീക്ഷം ഭഗവത് ശക്തിയാണ്. അതിൽ നിന്നൊക്കെ ഭഗവാൻ ഭിന്നനാണ്. അങ്ങനെ വേണം നമുക്ക് മനസ്സിലാക്കാൻ. ഭഗവാൻ സ്വതന്ത്രനായി സ്ഥിതി ചെയ്യാണ്. അപ്പോ അചിന്ത്യ ശക്തി പ്രസരണാണ് ഭഗവാന്റെ. അതിലാണ് ഇവയെല്ലാം നിലകൊള്ളുന്നത്. പരമപുരുഷനായിട്ടുള്ള ആ ഭഗവാൻ അവയിൽ നിന്നൊക്കെ വ്യത്യസ്തനുമാണ്. ഇതാണ് അചിന്ത്യമായിട്ടുള്ള ആ ഭഗവാന്റെ ഐശ്വര്യം എന്ന നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഒരു യോഗിയുടെ തലത്തിലെത്തിയാലാണ് നിനക്കിത് മനസ്സിലാക്കാൻ കഴിയുള്ളൂ അർജുന എന്നും ഭഗവാൻ ഇവിടെ പറയുന്നുണ്ട്, അല്ലേ? സാധാരണക്കാർക്ക് മനസ്സിലാക്കാൻ പ്രയാസമാണ് എന്നാണ്. അപ്പൊ അരണ്ട വെളിച്ചത്തിൽ നമ്മള് ഒരു കയറ് കണ്ടു കഴിഞ്ഞാൽ പാമ്പായിട്ട് തോന്നും, അല്ലേ? യഥാർത്ഥം അതല്ല, ഒരു തോന്നല് മാത്രാണ്. അതുപോലെ അപ്പൊ അത് ഒന്നുകൂടെ ഇവിടെ വിശദീകരിച്ച് പറയാണ് 6ാമത്തെ ശ്ലോകം. യഥാകാശസ്ഥിതോ നിത്യം വായു സർവത്ര ഗോമഹാൻ തഥാ സർവാണി ഭൂതാനി മസ്താനി ഇത്യുപധാരയാ. ആകാശത്തിൽ സ്ഥിതി ചെയ്തുകൊണ്ട് തന്നെ ശക്തിയുള്ള കാറ്റ് എല്ലായിടത്തും സഞ്ചരിക്കുന്നു. അതുപോലെ സർവസൃഷ്ടികളും എക്കാലത്തും എന്നിലാണ് വിശ്രമിക്കുന്നത്. അപ്പൊ ഒന്നും കൂടെ, വായുവിന് അധിഷ്ഠാനം ആകാശം, സ്പേസ് എന്നൊക്കെ പറഞ്ഞ അതില്ലാത്ത ഒരു സ്ഥലവും ഇല്ല, അല്ലെ? അപ്പൊ ആകാശത്തിൽ സ്ഥിതി ചെയ്തുകൊണ്ട് തന്നെ ആ ശക്തിയുള്ള കാറ്റ് എല്ലായിടത്തും സഞ്ചരിക്കുന്നുണ്ട്. അതുപോലെ സർവ സൃഷ്ടികളും എക്കാലത്തും ഭഗവാനിലാണ് വിശ്രമിക്കുന്നത് എന്നാണ്. അപ്പൊ വായു എല്ലായിടും ഉണ്ട്. കാറ്റ് കൊണ്ട് നമുക്ക് മനസ്സിലാവും വായുവിന്റെ പ്രസൻസ്, അല്ലേ? അപ്പൊ പരബ്രഹ്മത്തിൽ നിന്നാണ് ഈ പ്രപഞ്ചം ഉണ്ടാവണത്. യോഗപ്രഭാവം, ഇന്ദ്രജാല പ്രകടനം പോലെയാണ് ഈ പ്രപഞ്ച ഉൽപ്പത്തി. വായു ആകാശത്തെ ചലിപ്പിക്കാത്തതുപോലെ
പരമാത്മാവിന് ഒരു മാറ്റോ ചലനോ ഒന്നും ഉണ്ടാവില്ല. ചഞ്ചലനാണ് ഭഗവാൻ. ബോധസ്വരൂപനായിട്ട് എന്നാ മാറ്റമില്ലാതെ പ്രപഞ്ച ഘടകങ്ങളെ ഉണ്ടാക്കി കാണിക്കുന്നതാണ് യോഗം എന്നിവിടെ പറയാണ്. എല്ലാ ഐശ്വര്യം യോഗം എന്നൊക്കെ പറയുന്നത്. അപ്പൊ പരമാത്മാവ് ചലിക്കുന്നില്ല, വികാരപ്പെടുന്നില്ല. പിന്നെ ആരാണ് ഇതെല്ലാം ചെയ്യുന്നത് എന്നാണ് 7ാമത്തെ ശ്ലോകം പറഞ്ഞു തരുന്നത്. സർവഭൂതാനി കൗന്ദേയ പ്രകൃതിം യാന്തി മാമികാം കൽപക്ഷയേ പുനഃസ്ഥാനി കൽപാദൗ വിസൃജാമ്യഹം. കുന്തിപുത്ര, ഓരോ കൽപ്പത്തിന്റെയും അവസാനത്തിൽ ഈ ഭൗതിക ആവിർഭാവങ്ങളെല്ലാം എന്നിൽ പ്രവേശിക്കുന്നു. അടുത്ത കൽപ്പം ആരംഭിക്കുമ്പോൾ ഞാൻ അവയെ വീണ്ടും എന്റെ ശക്തിയാൽ സൃഷ്ടിക്കുകയും ചെയ്യുന്നു. അപ്പൊ എന്താ, ഓരോ കൽപ്പാവസാനത്തില് എല്ലാ ഭൗതിക ആവിർഭാവങ്ങളും ഭഗവാനിലേക്ക് ലയിക്കണം. അടുത്ത കൽപ്പം ആരംഭമാകുമ്പോഴ് അവയെ എല്ലാം വീണ്ടും സൃഷ്ടിക്കണം. ഇതാണ് പ്രളയവും പ്രഭവവും. അതാ ഇവിടെ പറയണത്. ആകാശത്തെ അധിഷ്ഠാനമാക്കിയിട്ട് വായുവും മേഘവും ചലിക്കുന്നത് പോലെ പരമാത്മാവ് എന്നുള്ള അധിഷ്ഠാനത്തില് ഈ പ്രകൃതി ചലിക്കുകയാണ്, പ്രപഞ്ച ഘടകങ്ങളെ സൃഷ്ടിക്കുകയാണ് അല്ലെ ഭഗവാൻ. അപ്പോ ഈ ഭഗവാന്റെ ഇച്ഛാശക്തിക്ക് അനുസൃതമായിട്ടാണ് ഇവയെല്ലാം നടക്കുന്നത്. എല്ലാം ഭൗതിക പ്രപഞ്ചത്തിന്റെ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളൊക്കെ ഭഗവത് ഇച്ഛയ്ക്ക് അധീനപ്പെട്ടിട്ടാണ് നടക്കുന്നത്. ഹരേ കൃഷ്ണ. പ്രകൃതിയാണ് ഇതെല്ലാം ചെയ്യണത് എന്നിവിടെ ഉറപ്പിക്കുകയാണ് 8ാമത്തെ ശ്ലോകം. പ്രകൃതിം സ്വാമവഷ്ടഭ്യ വിസൃജാമി പുനഃ പുനഃ ഭൂതഗ്രാമമിമം കൃഷ്ണമവശം പ്രകൃതേർവശാത്. പ്രപഞ്ച പ്രവർത്തനം എന്റെ അധീനതയിലാണ്. എന്റെ ഇച്ഛയ്ക്കനുസരിച്ച് അത് വീണ്ടും വീണ്ടും ആവിർഭവിക്കുകയും ഒടുവിൽ തിരോഭവിക്കുകയും ചെയ്യുന്നു. അപ്പൊ പ്രപഞ്ച പ്രവർത്തനങ്ങള് എല്ലാം ഭഗവാന്റെ അധീനതയിലാ നടക്കണത്. ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചിട്ടാണ് അവയൊക്കെ പ്രഭവം ആവിർഭാവം ഉണ്ടാവണത്. ഒടുവില് പ്രളയം ലയിക്കണതും. അപ്പൊ പ്രളയം പ്രഭവം ഇതെല്ലാം ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചാണ് നടക്കണത്. പ്രകൃതി പരമാത്മാവിന് അധീനയാണ്. ഇപ്പൊ സൃഷ്ടികളോ പ്രകൃതിക്ക് അധീനമാണ്. പരമാത്മാവിന്റെ സങ്കല്പം പ്രാവർത്തികമാക്കുന്നത് പ്രകൃതിയാണ്. കഥാകൃത്ത് കഥ എഴുതുമ്പോഴ് കഥാപാത്രങ്ങൾ എങ്ങനെ വേണം എന്ന് തീരുമാനിക്കുന്നത് പോലെയാണ്. അപ്പൊ കുറച്ചുകൂടെ നമുക്ക് മനസ്സിലാവും അല്ലെ. ഒരു കഥാകൃത്ത് കഥ എഴുതുക, അപ്പൊ ഓരോ കഥാപാത്രങ്ങളെയും ആ കഥാകൃത്താണ് തീരുമാനിക്കുന്നത് എങ്ങനെ വേണമെന്ന്. അതേപോലെയാണ് ഈ സൃഷ്ടികള് ഒക്കെയും പ്രകൃതിക്ക് അധീനരാണ്. അപ്പൊ പരമാത്മാവിന് അധീനയാണ് പ്രകൃതി. അപ്പൊ പരമാത്മാവിന്റെ സങ്കല്പമാണ് അവിടെ പ്രാവർത്തികമാക്കുന്നത് ഈ പ്രകൃതി. താൻ ഒന്നിനോടും സംഘമില്ലാതെ ആ ഭഗവാന്റെ ശക്തി സ്വരൂപമായ പ്രകൃതിയെ കർമ്മത്തിൽ ഏർപ്പെടുത്തുന്നു എന്നാണ് 9ാമത്തെ ശ്ലോകം പറയുന്നത്. നജമാം താനി കർമാണി നിബധ്നന്തി ധനഞ്ജയ ഉദാസീനവദാസീന മസക്തം തേഷു കർമ്മസു. ധനഞ്ജയ, ഈ കർമ്മങ്ങൾക്കൊന്നും തന്നെ എന്നെ ബന്ധിക്കുവാൻ കഴിയില്ല. ഒരു ഭൗതിക പ്രവർത്തനങ്ങളോടും ബന്ധപ്പെടാതെ ഉദാസീനനെ പോലെ സ്ഥിതി ചെയ്യുകയാണ് ഞാൻ. എന്താ ഭഗവാൻ പറയണത്? ഒന്നിനോടും സംഘയില്ലാതെയാണ് അല്ലെ ഭഗവാന്റെ ശക്തി സ്വരൂപമായിട്ടുള്ള ആ പ്രകൃതി, അതാണ് കർമ്മത്തിൽ ഏർപ്പെടുന്നത്. ഉദാസീനൻ എന്ന് വെച്ചാ ഞാൻ ഒരു കർമ്മം ചെയ്യുന്നു എന്നുള്ള ചിന്തയില്ലാതെ ആണ്. ഇപ്പൊ ഒരു പൂവ് വിരിഞ്ഞാല് സുഗന്ധം പരക്കും അല്ലെ, അതുപോലെയാണ് ഈ പ്രപഞ്ചത്തിനോട് ഭഗവാൻ ഒരു ആസക്തിയും ഇല്ല. ഭഗവാനിലൂടെ ഈ പ്രപഞ്ചം വന്നു പോകുന്നു, അത്രയേ ഉള്ളൂ. സ്വാഭാവികമായിട്ട് ഭഗവാനിൽ നിന്ന് സംഭവിക്കുന്നതാണ് ഈ സൃഷ്ടി അല്ലെ. തന്റെ അധീനതയിലുള്ള പ്രകൃതി ഉപയോഗിച്ചിട്ട് സൃഷ്ടി നടത്തുകയാണ് എന്ന് മാത്രം. ഇപ്പോ ഭഗവാന് യാതൊരു പ്രവൃത്തിയില്ല എന്നല്ല ഈ ഉദാസീനൻ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എല്ലാ കർമ്മവും ചെയ്യുമ്പോഴും താനാണ് ചെയ്യുന്നതെന്ന ചിന്തയില്ല, അതാണ്. തനിക്ക് പ്രപഞ്ച സൃഷ്ടിയുമായിട്ട് ബന്ധമില്ല, എന്നാൽ തന്റെ സങ്കല്പങ്ങളാണ് ഇവിടെ പ്രവർത്തിക്കുന്നത് എന്നാണ് അടുത്ത ശ്ലോകം 10ാമത്തെ ശ്ലോകം പറയുന്നത്.
മയാധ്യക്ഷേണ പ്രകൃതി സൂയത്തെ സചരാചരം ഹേതുനാനേന കൗന്ദേയ ജഗദ്വിപരിവർത്തതേ. അല്ലയോ കുന്തിപുത്ര, എന്റെ ശക്തിവിശേഷങ്ങളിൽ ഒന്നായ ഈ ഭൗതിക പ്രകൃതി എന്റെ നിർദ്ദേശമനുസരിച്ച് ചരാചരങ്ങളെയെല്ലാം സൃഷ്ടിക്കുന്നു. ഈ നിയമമനുസരിച്ച് വീണ്ടും വീണ്ടും പ്രപഞ്ചം സൃഷ്ടിക്കപ്പെടുകയും സംഹരിക്കപ്പെടുകയും ചെയ്യുന്നു. പറയാണ്, ഭഗവാന്റെ ശക്തി വിശേഷങ്ങളിൽ ഒന്നായിട്ടുള്ളതാണ് ഭൗതിക പ്രകൃതി. അധമ ശക്തിയാണ് എന്ന് പറഞ്ഞു. ഉത്കൃഷ്ട ശക്തി ജീവാത്മാക്കളാണ് എന്ന് ഒക്കെ നമ്മൾ പഠിച്ചു അല്ലെ. ഭഗവാന്റെ ശക്തി വിശേഷങ്ങളിൽ ഒന്നായിട്ടുള്ള ഈ ഭൗതിക പ്രകൃതി ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ചിട്ടാണ് എല്ലാ ചരാചരങ്ങളെയും സൃഷ്ടിക്കുന്നത്. ഈ നിയമം അനുസരിച്ച് തന്നെയാണ് വീണ്ടും വീണ്ടും ഈ പ്രപഞ്ചം സൃഷ്ടിക്കപ്പെടുകയും സംഹരിക്കപ്പെടുകയും ചെയ്യുന്നതും എന്ന്. അപ്പോ ഭഗവാന്റെ ശക്തി വിശേഷങ്ങളിൽ ഒന്ന് തന്നെയാണ് ഈ ഭൗതിക പ്രകൃതി. അത് ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ചാണ് അത് ഈ പ്രകൃതി എല്ലാ ചരാചരങ്ങളായവയെയും സൃഷ്ടിക്കുന്നത്. പിന്നെ പ്രപഞ്ചം വീണ്ടും സൃഷ്ടിക്കപ്പെടുന്നതും സംഹരിക്കപ്പെടുന്നതും എല്ലാം ഇതേപോലെ തന്നെയാണ്, ഭഗവാന്റെ നിർദ്ദേശമനുസരിച്ച് തന്നെയാണ്. ഇപ്പോ പ്രപഞ്ചത്തില് ഭഗവാന്റെ സങ്കല്പം നടക്കുകയാണ് ചെയ്യുന്നത്. പരമാത്മാവിന്റെ ചൈതന്യം ഉണ്ടെങ്കിലേ പ്രകൃതിക്ക് സൃഷ്ടി നടത്താൻ സാധിക്കുള്ളൂ. ഒരു ഉദാഹരണം പറയട്ടെ. ലോകവ്യാപകമായിട്ടുള്ള ഒരു കമ്പനിയാണ് എന്ന് വിചാരിക്കുക. അപ്പൊ എല്ലാം ആ സിഇഒ ന്റെ സങ്കല്പത്തിനനുസരിച്ചാണ് അവിടെ നടക്കുക. ഏറ്റവും മുകളിലുള്ള ഉദ്യോഗസ്ഥൻ മുതല് എല്ലാവരും പ്രവർത്തിക്കേണ്ടത് ഈ സിഇഒയുടെ നിർദ്ദേശം അനുസരിച്ചാണ്. എല്ലാ ജോലികളും ഉടമസ്ഥൻ തന്നെ വന്ന് ചെയ്യേണ്ട കാര്യമില്ല. മറ്റുള്ള പലരെയും കീഴുദ്യോഗസ്ഥന്മാരെ നിയമിച്ചിട്ടുണ്ട്. അവരാണ് ഇതൊക്കെ ചെയ്യുന്നത്. നിർദ്ദേശം ആ സിഇഒന്റെ ആയിരിക്കും. അതുപോലെയാണ് ഭഗവാൻ ഇവിടെ തന്റെ പരമാത്മ സ്വരൂപത്തെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അല്ലെ. അർജുനന് കൃത്യമായിട്ടുള്ള ബോധം കൃത്യത കിട്ടാൻ വേണ്ടിയിട്ട് വീണ്ടും പറയാണ് 11ാമത്തെ ശ്ലോകം. അവജാനന്തി മാമൂഢ മാനുഷീം തനുമാശ്രിതം പരംഭാവമജാനന്ദോ മമ ഭൂതമഹേശ്വരം. മനുഷ്യരൂപത്തിൽ അവതരിക്കുന്ന എന്നെ മൂഢന്മാർ നിന്ദിക്കുന്നു. എല്ലാറ്റിനും ഈശ്വരനായ എന്റെ അതീന്ദ്രിയ സ്വഭാവം അവർക്കറിഞ്ഞുകൂടാ. അപ്പൊ മനുഷ്യരൂപത്തിൽ ഭഗവാൻ ഇവിടെ കൃഷ്ണനായിട്ട് അവതരിച്ചു അല്ലെ. അപ്പോ എന്താ ഭഗവാൻ വെറും ഒരു കാലിമേക്കണ യാദവനാണ് അല്ലെ. അങ്ങനെയൊക്കെ പറഞ്ഞ് നീ കള്ളനാണ് എന്നൊക്കെ പറഞ്ഞ് നിന്ദിച്ചു അല്ലെ. എല്ലാറ്റിനും ഈശ്വരനാണ് കൃഷ്ണൻ. അങ്ങനെയുള്ള ആ അതീന്ദ്രിയ സ്വഭാവം അവർക്കറിയുന്നില്ല എന്ന്. ഇപ്പൊ ഭഗവാൻ ആ പരമാത്മ സ്വരൂപത്തിനെ കുറിച്ച് വീണ്ടും വീണ്ടും പറഞ്ഞു തരികയാണ്. സർവത്ര നിറഞ്ഞു നിൽക്കുന്ന ചൈതന്യമാണ് ഭഗവാൻ എന്നറിയാത്ത അവരുണ്ടല്ലോ, അവരാണ് മൂഢന്മാര്. തന്റെ മുന്നിൽ നിൽക്കുന്ന കൃഷ്ണൻ ഈ പ്രപഞ്ച സൃഷ്ടി നടത്തണു എന്നുള്ള ആശയക്കുഴപ്പം അർജുനന് ഉണ്ടാവരുത് അല്ലെ. മനുഷ്യന് മനസ്സിലാകാനാണ് ഭഗവാൻ മനുഷ്യരൂപത്തിൽ അവതരിച്ചത്. പരമാത്മാവിന്റെ തലത്തെ മനസ്സിലാക്കാൻ സാധിക്കണം. ഉന്നതമായ തലമാണ് അല്ലെ. ഉന്നത ലെവലിലുള്ള ഒരു തലമാണത്. അത് നമ്മള് മനസ്സിലാക്കണം. ഭഗവാന്റെ ആ സ്റ്റാറ്റസ് കൃഷ്ണനെ വെറും ഒരു മനുഷ്യൻ എന്ന് കണക്കാക്കാൻ മൂഢന് മാത്രമേ കഴിയുള്ളൂ. ഭഗവാന്റെയും അവിടുത്തെ വ്യത്യസ്ത ശക്തികളുടെയും പ്രവർത്തനം അതീവ രഹസ്യമാണ്. അത് കാരണത്താലാണ് മൂഢന്മാർക്ക് കൃഷ്ണനെ സാധാരണ മനുഷ്യനായിട്ട് കാണാൻ പറ്റുന്നത്. അപ്പോ സത്ത്, ചിത്ത്, ആനന്ദം എന്നിവയുടെ പ്രതീകമാണ് അല്ലെ കൃഷ്ണന്റെ ദിവ്യ ശരീരം. സച്ചിദാനന്ദമാണ്. അപ്പൊ ആർക്ക് വേണമെങ്കിലും മുക്തി നൽകാൻ അദ്ദേഹത്തിന് കഴിയും, ഭഗവാന് കഴിയും എന്നൊന്നും മൂഢർക്കറിയില്ല. ഭഗവാൻ മനുഷ്യനായിട്ട് അവതരിച്ചത് തന്നെ മൂഢന്മാരെ അമ്പരപ്പിക്കുന്നതാണ്. ഭൂമിയിൽ സന്നിഹിതനായിരുന്ന വേളയില് അത്ഭുത കൃത്യങ്ങള് മറ്റൊരാളും ചെയ്യാത്തത് അല്ലെ, അമാനുഷികമായിട്ടുള്ള പലതും ഭഗവാൻ കൃഷ്ണൻ ചെയ്തു അല്ലെ. അപ്പോ ഭഗവാൻ സർവ്വ ജീവജാലങ്ങളിലുമുണ്ട് എന്നുള്ളത് പറയാണ്. ഈശ്വരനെ ശരിയാവണ്ണം അറിയാത്തവർക്ക് സ്വസ്ഥത ഉണ്ടാവില്ല എന്നാണ്. 12ാമത്തെ ശ്ലോകം.
മോഘാശ മോഘകർമാണോ മോഘജ്ഞാന വിചേതസ രാക്ഷസീമാസുരീം ചൈവ പ്രകൃതി മോഹിനീം ശ്രുത. ഇങ്ങനെ മോഹിതരായവർ ആസുരങ്ങളും നിരീശ്വരവാദപരങ്ങളുമായ ആശയങ്ങളാൽ ആകൃഷ്ടരാവുന്നു. ആ വ്യാമോഹ അവസ്ഥയിൽ മുക്തിയെക്കുറിച്ചുള്ള പ്രതീക്ഷകളും ഫലോധിഷ്ഠ കർമ്മങ്ങളും ജ്ഞാനാർജനവും എല്ലാം പാഴായി പോവും. മോഹാവേശം ഭ്രമം വന്നവര് ആസുരങ്ങളും നിരീശ്വരവാദപരങ്ങളുമായ ആ ആശയങ്ങളോടാണ് അവർക്ക് ആസക്തി ഉണ്ടാവുന്നത്. അങ്ങനെയുള്ള വ്യാമോഹ അവസ്ഥയിൽ എത്തുമ്പോഴ് മുക്തിയോ ഫലോദിഷ്ട കർമ്മങ്ങളോ ജ്ഞാനാർജനോ ഒക്കെ അവർക്ക് വൃഥാവിലായി പോവും, വെറുതെ ആയി പോവും. അതുകൊണ്ടൊന്നും ഒരു പ്രയോജനം ഉണ്ടായില്ല. ആസുര പ്രവൃത്തികളായ ദുഷ്കൃതികള് ഒരിക്കലും കൃഷ്ണന് സ്വാത്മാർപ്പണം ചെയ്യില്ല. അതുകൊണ്ടോ പരമസത്യത്തെ കുറിച്ചുള്ള ഒന്നും അറിയില്ല അവർക്ക്. അവര് സാധാരണ ജീവനും കൃഷ്ണനും തമ്മിൽ വ്യത്യാസം ഇല്ല എന്നുള്ള മിഥ്യ അവബോധത്തിലാണ് അവരുണ്ടാവുക. ശ്രീകൃഷ്ണനെ ഒരു സാധാരണ മനുഷ്യൻ എന്ന് കരുതുന്നത് അപരാധാണ്. കൃഷ്ണന്റെ സനാതന സ്വരൂപത്തെ പറ്റി അറിയാനാവാതെ വ്യാമോഹത്തിൽപ്പെട്ടവരാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നത്. അവര് ക്രമേണ സൃഷ്ടിയുടെ ഏറ്റവും ഇരുളടഞ്ഞ തലങ്ങളിലേക്ക് താഴ്ന്നു പോവുകയാണ് ചെയ്യുക. അവരുടെ ജീവിതം തന്നെ പാഴായി പോകും എന്നാണ്. ജീവിതത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം അറിയാത്തവർക്ക് നിരാശയാണ് ഉണ്ടാവുക. ഈശ്വര സാക്ഷാത്കാരത്തിനാണ് മനുഷ്യജന്മം. ആത്മീയ ചിന്തകൾ കൊണ്ട് നിറയ്ക്കാനുള്ള സാധനകള് ചെയ്തുകൊണ്ടേയിരിക്കുക. അതാണ് ശ്രേയസ്സിനായിട്ട് ചെയ്യേണ്ടത്. മഹാത്മാനസ്തു മാം പാർത്ഥ ദേവീം പ്രകൃതിമാശ്രിത ഭജന്ത്യനന്യമനസോ ജ്ഞാത്വാ ഭൂതാദിമവ്യയം. അല്ലയോ പാർത്ഥ, വ്യാമോഹം ബാധിക്കാത്ത വിശിഷ്ടാത്മാക്കൾ ദൈവിക പ്രകൃതിയാൽ സുരക്ഷിതരാണ്. സർവഭൂതങ്ങൾക്കും ആദികാരണവും അവ്യയനുമായ പരമപുരുഷനാണ് ഞാനെന്നറിഞ്ഞുകൊണ്ട് അവർ എപ്പോഴും ഭക്തിപൂർവം എന്റെ സേവനത്തിൽ മുഴുകുന്നു. മഹാത്മാക്കൾ എന്താ ചെയ്യണത്? വിശ്വാസത്തോടെ ആശ്രയിക്കാവുന്ന ഒരേ ഒരാള് ഭഗവാൻ മാത്രാണ് എന്ന് അവർക്ക് അറിയാം, അല്ലെ? അവര് വ്യാമോഹം ബാധിക്കാത്തവരാണ്, വിശിഷ്ടാത്മാക്കളാണ്. അവര് ദൈവിക പ്രകൃതിയാലെ സുരക്ഷിതരാണ്. അപ്പൊ അവർക്കറിയാം സർവഭൂതങ്ങൾക്കും ആദി കാരണം അവ്യയനുമായിട്ടുള്ള പരമപുരുഷനാണ് ഭഗവാൻ കൃഷ്ണൻ എന്നറിഞ്ഞിട്ട് അവരെപ്പോഴും ഭക്തിപൂർവം ഭഗവത് സേവനത്തില് ഏർപ്പെടും എന്നാണ്. അപ്പം ഒരു കഥ, മാധവേന്ദ്രപുരി ഉണ്ടായിരുന്നു വൃന്ദാവനത്തില്. നാമജപം മാത്രാണ് ചെയ്യ, ആഹാരം പോലും കഴിക്കില്ല. എപ്പോഴെങ്കിലും ആരെങ്കിലും എന്തെങ്കിലും കൊണ്ടു കൊടുത്താൽ കഴിക്കും. പിന്നെ മുഴുവൻ നാമം ജപിച്ച് അങ്ങനെ ധ്യാനിച്ച് ഭഗവാനെ ധ്യാനിച്ചിരിക്കുകയാണ്. ഒരു ബാലൻ ഒരു ദിവസം ഒരു ചെറിയ കുടത്തില് പാല് കൊണ്ടേ കൊടുത്തു. അപ്പൊ നീ ആരാണ് ചോദിച്ചു. ഞാൻ ഈ ഗോവർദ്ധനത്തിനടുത്ത് താമസാണ് എന്ന് പറഞ്ഞു. അങ്ങ് വിശന്നിരിക്കുന്നത് കാരണത്താല് മാതാജിമാര് തന്നയച്ചതാണ് എന്ന് പറഞ്ഞ് ബാലൻ പോയി. അപ്പൊ കുടമെടുക്കാൻ വരൂലോ, അപ്പൊ ചോദിക്കാം എന്ന് വിചാരിച്ചു. വന്നില്ല. അങ്ങനെ പിന്നെ ഒരു സ്വപ്ന ദർശനം ഉണ്ടാവുകയാണ്. അപ്പൊ കാട്ടിനകത്തൊരു വിഗ്രഹം കുഴിച്ചിട്ടിട്ടുണ്ട് എന്ന് ഗ്രാമവാസികളും എല്ലാം കൂടെ ആ മൂർത്തി കൊണ്ടെടുത്ത് പ്രതിഷ്ഠിച്ചു എന്നാണ്. അങ്ങനെ ഭഗവാൻ അവർക്ക് നേരിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ പരാപരാത്മൻ ഭക്തി അഭിഗമ്യൻ ഭവാനയാർ കാൺമോ ചരാചര പ്രേമാഞ്ജനമെഴുതിയ ചക്ഷുസില്ലാഞ്ഞാൽ എന്നാണ്. ആ ഭഗവാന്റെ ആ സർവജ്ഞത്വം, ആ ഭഗവാന്റെ സ്റ്റാറ്റസ് ആർക്കാ കാണാൻ പറ്റുക? സാധാരണ വ്യാമോഹിതരായവർക്ക് കാണാൻ പറ്റില്ല. ചരാചര പ്രേമാഞ്ജനം എഴുതിയ ചക്ഷുസ് വേണം. എന്താണ്? പ്രേമഭക്തിയാകുന്ന അഞ്ജനം അല്ലേ? കണ്ണിൽ എഴുതിയിട്ട് നോക്കണം. അപ്പോഴാണ് ഭഗവാന്റെ ആ ശ്രേഷ്ഠതമമായിട്ടുള്ള ആ അവസ്ഥ എന്താണ് എന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ എന്നുള്ളതാണ്. ഭൗതികതയുടെ ആ നിരർത്ഥകത മനസ്സിലായാല് എല്ലാം ഭഗവാനാണ് എന്ന് പിന്നെ നമുക്കറിയും. ആ തലത്തിലെത്തിയാൽ പിന്നെ പെട്ടെന്നാണ് നമ്മുടെ പുരോഗതി ഉണ്ടാവുക. ദൈവീ പ്രകൃതി അത് പെട്ടെന്ന് വികസിക്കും എന്നാണ്. അപ്പൊ ഈ ഭൗതികതയില് ഒന്നുമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം.
ചരാചരാത്മകമായിട്ടുള്ള ഈ പ്രപഞ്ചം തന്നെ ഭഗവാനാണെന്നറിയാം. ഭഗവത് പ്രാപ്തിയാണ് ലക്ഷ്യമെന്നറിഞ്ഞവര് എങ്ങനെ എന്നാണ് ഇവിടെ എങ്ങനെ ആയിരിക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. 14ാമത്തെ ശ്ലോകം. സതതം കീർത്തയന്തോ മാം യദന്തശ്ച ദൃഢവ്രത നമസ്യന്തശ്ച മാം ഭക്ത്യാ നിത്യയുക്ത ഉപാസതേ. എല്ലായ്പ്പോഴും എന്റെ കീർത്തികൾ ആലപിച്ചും നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നിച്ചുകൊണ്ടും എന്റെ മുമ്പിൽ പ്രണമിച്ചുകൊണ്ടും ഈ മഹാത്മാക്കൾ നിരന്തരം എന്നെ ഭക്തിയോടുകൂടി ആരാധിക്കുന്നു. ഭഗവത് തത്വത്തെ സാക്ഷാത്കരിച്ചേ അടങ്ങുള്ളൂ എന്നുള്ള ആ ദൃഢവ്രതം ഉണ്ടാവണം. നമുക്ക് നിശ്ചയദാർഢ്യം ഉണ്ടാവണം. അങ്ങനെ നമ്മൾ പ്രയത്നിക്കണം. അങ്ങനെ ഭഗവാനെ പ്രണമിച്ചുകൊണ്ട് നിരന്തരം ഭഗവത് ഭക്തി സേവനം ചെയ്യുക, ഭക്തിയോടുകൂടി ഭഗവാനെ ആരാധിക്കുക. അങ്ങനെയുള്ളവര് അല്ലെ മഹാത്മാക്കളാണ് അവര്. ഭഗവത് പ്രാപ്തിയാണ് എന്റെ ലക്ഷ്യമെന്നറിഞ്ഞ് ഉറപ്പുള്ളവരാണ് അവര്. ഒരാളോട് സംസാരിക്കുമ്പോഴ് അയാളുടെ ഉള്ളിലിരിക്കുന്ന ഭഗവാനോടാണ് എന്ന രീതിയിലാവണം നമ്മള് സതതം കീർത്തയന്തോ മാം എന്നാണ് ഭഗവാനെ കുറിച്ച് തന്നെ പറയാ. കൃഷ്ണാവബോധം നേടാനുള്ള യത്നത്തില് ഭക്തനെ ഭഗവാൻ സഹായിച്ചു കൊണ്ടിരിക്കും എന്നാണ്. സതതം തുടർച്ചയായിട്ട് നമ്മൾ ചെയ്യണം അല്ലേ. ഇപ്പോ അടച്ചിട്ട ഒരു വീടാണ്, അവിടെ നമ്മൾ പോകുമ്പോഴ് ഒരു മുറിയില് ക്ലീൻ ചെയ്യാൻ നോക്കിയാല് ഒരു തവണ ക്ലീൻ ചെയ്താലൊന്നും അതത്ര വൃത്തിയാവില്ല. നൈരന്തര്യം വേണല്ലേ, നിരന്തരം പ്രയത്നിക്കണം, ദൃഢവ്രത. അതുപോലെയാണ് ഇപ്പോ ഇന്നാ പിടിച്ചോ എന്ന് പറഞ്ഞിട്ട് ആരും നമുക്ക് ഭഗവത് പ്രേമം ഒന്നും തരില്ല. അപ്പൊ ഭഗവത് അനുഭൂതി അത് പുരുഷപ്രയത്നത്തിന് അധീനമാണ് എന്നാണ്. അപ്പോ അതോ ഭഗവത് കാരുണ്യം കൊണ്ടാണോ കിട്ടുക എന്നൊരിക്കലും ഗുരുവിനോട് ശിഷ്യൻ ചോദിച്ചു. അപ്പോഴ് ഗുരു പറയാണ്, ആവുന്നതിന്റെ പരമാവധി കഴിവ് നമ്മൾ ശ്രമിക്കുക. അങ്ങനെ അതിന്റെ പീക്കിലെത്തും. ഇതിൽ കൂടുതൽ സാധ്യമല്ല എന്ന് തോന്നും. അപ്പൊ നമ്മുടെ അഹങ്കാരമൊക്കെ മരിക്കും. അപ്പൊ ഈശ്വരകാരുണ്യം നമുക്ക് ലഭിക്കും എന്നാണ്. സദാ ചൊരിയുന്നുണ്ട് ഈശ്വരൻ നമുക്ക് കാരുണ്യം. പക്ഷെ നമ്മള് അത് സ്വീകരിക്കാൻ പ്രാപ്തരാവണില്ല. ഇപ്പൊ ജനലും വാതിലും ഒക്കെ കൊട്ടി അടച്ചിട്ട് വെളിച്ചമില്ല എന്ന് പറയണ പോലെയാണ്. അപ്പൊ ഈശ്വരൻ നമ്മുടെയൊക്കെ മേല് കാരുണ്യം ചൊരിഞ്ഞുകൊണ്ടിരിക്കണ്ടേ. നമ്മളത് അതിന് പാത്രീഭൂതരാവണില്ല, യോഗ്യരാവണില്ല എന്നുള്ളതാണ്. ലക്ഷ്യം ഉറപ്പിച്ചു. ഇനി അയാൾ പിന്നീട് എങ്ങനെ ഭഗവാനെ ഉപാസിക്കണം എന്നാണ് 15ാമത്തെ ശ്ലോകം പറയുന്നത്. ജ്ഞാനയജ്ഞേന ചാപ്യന്യേ യജന്തോ മാമുപാസതേ ഏകത്വേന പൃഥക്ത്വേന ബഹുധാ വിശ്വതോ മുഖം. ജ്ഞാനാർജനം കൊണ്ട് യജ്ഞം ചെയ്യുന്ന മറ്റു ചിലർ സർവേശ്വരനെ അദ്വിതീയനായും ബഹുരൂപനായും വിശ്വതോമുഖനായും ആരാധിക്കുന്നു. അപ്പോ ഏകത്വേന സർവം ബ്രഹ്മമയം എന്ന് കണ്ട് ലക്ഷ്യമുറപ്പിച്ചിട്ട് അല്ലെ ഭഗവാനെ ഉപാസിക്കുകയാണ്. അപ്പോ തികഞ്ഞ കൃഷ്ണാവബോധമുള്ള, കൃഷ്ണനൊഴികെ മറ്റൊന്നും അറിയാത്ത ആള് മഹാത്മാവ് എന്ന് പറയാം. യഥാർത്ഥത്തില് മഹാത്മാവ് അല്ലെങ്കിലും പല വിധത്തില് കൃഷ്ണനെ ആരാധിക്കുന്ന ചിലരുണ്ട്. ഭഗവാനെ സങ്കല്പിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങള്, അതാണ് ജ്ഞാനയജ്ഞം. പ്രപഞ്ചാകാരത്തിലിരിക്കണ ഭഗവാന്റെ ആ മഹത്വം അറിഞ്ഞിട്ട് ഉപാസിക്കാൻ നമുക്ക് സാധിക്കണം. ഹരേ കൃഷ്ണ. തന്റെ പരമാത്മ സ്വരൂപത്തിനെ കുറിച്ച് ഭഗവാൻ പറഞ്ഞു. അപ്പൊ യജ്ഞം ചെയ്യുന്നവരുടെ ഭാവന എന്തെന്ന് ഇവിടെ തിരിച്ചറിയാനായിട്ട് പറയാണ് 16ാമത്തെ ശ്ലോകം. അഹം കൃതുരഹം യജ്ഞ സ്വധാഹമഹം ഔഷധം മന്ത്രോഹമഹമേ വാജ്യമഹമഗ്നിരഹം ഹുതം. ക്രിയയും യജ്ഞവും ഞാനാകുന്നു. പിതൃക്കൾക്ക് നൽകപ്പെടുന്ന ഹവ്യവും ഔഷധവും അഭൗതിക മന്ത്രങ്ങളും ഞാനത്രേ. അഗ്നിയും അതിൽ ഹോമിച്ച നെയ്യും ഞാൻ തന്നെ. ഭഗവത് സാക്ഷാത്കാരം ജീവിത ലക്ഷ്യം എന്നറിഞ്ഞ ആളിന്റെ ഉപാസനാ രീതികള് പറയാണ്. സാധകനില് സർവത്ര ബ്രഹ്മമാണ് എന്ന് ഉറച്ചു കിട്ടാണ്. അപ്പോ ക്രിയ, യജ്ഞം ഇതൊക്കെയും ഭഗവാനാണ്.
പിതൃക്കൾക്ക് നൽകുന്ന ഹവ്യവും ഔഷധവും അഭൗതിക മന്ത്രങ്ങളും എല്ലാം ഭഗവാനാണ്. അഗ്നിയും അതില് ഹോമിച്ചവയും നെയ്യും എല്ലാം ഭഗവാൻ തന്നെ എന്ന് ഉള്ള ആ നില വരും. അജ്ഞാനി, ആ യോഗി ലൗകികതയില് ഭഗവാനുമായിട്ട് ബന്ധം എങ്ങനെ കൊണ്ടുപോകാം, നിലനിർത്താം എന്ന് പറയാണ്. വൈദികമായിട്ടുള്ള ജീവിതത്തെ എങ്ങനെ ജ്ഞാനയജ്ഞമാക്കി മാറ്റുന്നു എന്നാണ് ഇവിടെ പറയണത്. എല്ലാം ഭഗവാനാണ് എന്ന് കാണാൻ സാധിക്കണം. ക്രിയ, യജ്ഞം, ഹോമം, നെയ്യ്, ഹോമിച്ചത്, അഗ്നി എല്ലാം ഭഗവാനാണ് എന്ന് കാണണം. 17 പിതാഹമസ്യ ജഗതോ മാതാ ധാതാ പിതാമഹ വേദ്യം പവിത്രമോങ്കാര ഋക്സാമയജുരേവജ. ലോകത്തിന്റെ അമ്മയും അച്ഛനും രക്ഷകനും പിതാമഹനും ഞാൻ തന്നെ. അറിയേണ്ടതും പവിത്രമാകുന്നതും പ്രണവവും ഋക്ക് സാമയജുർവേദങ്ങളും ഞാൻ തന്നെ. എല്ലാം ഭഗവാനാണെന്ന് പറഞ്ഞു. പിന്നെ ഓരോന്ന് എടുത്തെടുത്ത് പറയാണ് അല്ലെ. ലോകത്തിന്റെ അമ്മയും അച്ഛനും രക്ഷകനും പിതാമഹനും എല്ലാം ഭഗവാനാണ്. അറിയേണ്ടതും പവിത്രമാകുന്നതും പ്രണവവും ഋക്ക് സാമയജുർവേദങ്ങളും എല്ലാം ഭഗവാനാണ് എന്ന്. സകല ചരാചരങ്ങളും അടങ്ങിയ പ്രത്യക്ഷ പ്രപഞ്ചം മുഴുവനും കൃഷ്ണന്റെ ശക്തികളുടെ വിവിധ പ്രവർത്തനങ്ങൾ തന്നെയാണ്. അപ്പൊ ജഗത്തിന്റെ പിതാവ്, മാതാവ് എല്ലാം കൃഷ്ണനെന്ന് ഒരു ജ്ഞാനി ഭാവന ചെയ്ത് സർവത്ര ഭഗവാനെ അനുഭവിച്ചുകൊണ്ട് ജീവിക്കും. സർവം ബ്രഹ്മമയം എന്ന് കാട്ടിക്കൊടുത്തു. അറിയപ്പെടേണ്ടതും പവിത്രമായ ഓങ്കാരവും എല്ലാം ഭഗവാൻ എന്നറിഞ്ഞിട്ടാണ് ഒരു ജ്ഞാനി ജീവിക്കുന്നത്. ഭഗവത് സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓങ്കാരം എന്ന് പറഞ്ഞ അതീന്ദ്രിയമായ ഒരു നാദസ്പന്ദനാണത്. അതും കൃഷ്ണനാണ്. ഋക്ക്, സാമം, യജുസ്, അഥർവം എന്നീ വേദങ്ങളിലെ എല്ലാ മന്ത്രങ്ങളിലും മുന്നിട്ട് നിൽക്കുന്നത് പ്രണവമാണ്. അതുകൊണ്ട് പ്രണവവും കൃഷ്ണൻ തന്നെ എന്ന് മനസ്സിലാക്കണം. ജ്ഞാനയജ്ഞം വഴി ബ്രഹ്മഭാവന വികസിക്കുന്നു. ഉപാസകനെ ഭഗവാൻ അനുഗ്രഹിക്കുന്നു എന്നാണ്. ഉപാസകന് എന്താണ് അനുഭവിക്കാൻ സാധിക്കുക? അതാണ് 18ഉം 19ഉം ശ്ലോകങ്ങൾ പറയുന്നത്. ഗതിർഭർത്ത പ്രഭു സാക്ഷി നിവാസ ശരണം സുഹൃത് പ്രഭവ പ്രളയസ്ഥാനം നിധാനം ബീജം അവ്യയം. ലക്ഷ്യവും ഭരണകർത്താവും പ്രഭുവും സാക്ഷിയും വാസസ്ഥാനവും ആശയവും ഉറ്റമിത്രവും ഞാനാകുന്നു. സൃഷ്ടിയും സംഹാരവും എല്ലാറ്റിൻ്റെയും അടിസ്ഥാനവും ശാശ്വതമായ ബീജവും ഞാൻ തന്നെ. ഏതാ ഭഗവാൻ അല്ലാത്തതുള്ളത് അല്ലേ? എല്ലാം ഭഗവാൻ തന്നെയാണ്. ഗതി എന്ന് പറഞ്ഞ പ്രാപ്യസ്ഥാനം ഭഗവാനാണ്. ആത്യന്തികമായിട്ടുള്ള പ്രാപ്യസ്ഥാനം. ലക്ഷ്യം ഭരണകർത്താവ്, പ്രഭു, സാക്ഷി, വാസസ്ഥാനം, ആശ്രയം, ഉറ്റമിത്രം ഇതൊക്കെയും ഭഗവാനാണ്. സൃഷ്ടിയും സംഹാരവും എല്ലാറ്റിൻ്റെയും അടിസ്ഥാനവും ശാശ്വതമായ ബീജവും ഭഗവാൻ തന്നെയാണ്. അപ്പോ ഏവരും കൃഷ്ണനെ ആശ്രയിച്ചേ തീരൂ അല്ലെ. സ്വരക്ഷയ്ക്ക് വേണ്ടിയും ക്ലേശമോചനത്തിന് വേണ്ടിയും ഭഗവാനില് ശരണാഗതി ചെയ്യുക തന്നെ വേണം. സൂര്യന് ചൂട് കൊടുക്കുന്നതും മഴ പെയ്യിക്കുന്നതും എല്ലാം ഭഗവാനാണ്. ഒരിക്കലും നശിക്കാത്ത ചൈതന്യവും എന്നാൽ മൃത്യുവും ഞാനാണ്. ഉണ്മയും ഇല്ലായ്മയും അതും ഞാനാണ് എന്ന് ഭഗവാൻ പറയാണ്. 19ാമത്തെ ശ്ലോകം. തപാമ്യഹമഹം വർഷം നിഗൃഹ്ണാമ്യുത്സൃജാമി ച അമൃതം ചൈവ മൃത്യുശ്ച സദസജ്ജാഹമർജുന. അല്ലയോ അർജുന, ഞാൻ ഊർജം പ്രദാനം ചെയ്യുന്നു. മഴ പെയ്യിക്കുന്നതും നിർത്തുന്നതും ഞാൻ തന്നെ. ഞാനാണ് അമൃതവും മൃത്യുവും ആത്മാവും ജഡവസ്തുവും എന്നിലാണ്. എല്ലാം ഭഗവാൻ തന്നെയാണ് എന്ന് ഓരോന്ന് പറഞ്ഞു തരികയാണ്. ഊർജം പ്രദാനം ചെയ്യുന്നത് അല്ലെ, സൂര്യന് ചൂടും വെളിച്ചവും കൊടുക്കുന്നത്, മഴ പെയ്യിക്കുന്നത്, അത് പെയ്യാതിരിക്കുന്നത്, അമൃതം, മൃത്യു അല്ലെ, ജനനം, മരണം, ആത്മാവ്, ജഡവസ്തു എല്ലാം ഭഗവാനിൽ തന്നെയാണ്. കൃഷ്ണൻ പല ശക്തികളാലെ അല്ലെ, സൂര്യനാലെ ചൂടും വെളിച്ചവും ഒക്കെ പരത്തുന്നുണ്ട്. വേനൽക്കാലത്ത് മഴ പൊഴിയാതെ തടയുന്നുണ്ട്. മഴക്കാലത്ത് വർഷധാരകൾ അഴിച്ചു വിടുന്നുണ്ട്. എല്ലാം ഭഗവാനാണ്.
അല്ലെ ഈ ശരീരത്തിനെ നിലനിർത്തുന്നത്, അന്ത്യദശയിലെ മൃത്യുരൂപത്തിൽ വരുന്നത് എല്ലാം ഭഗവാനാണ്. അപ്പൊ കൃഷ്ണന്റെ വ്യത്യസ്തങ്ങളായ ശക്തികളെ വിശകലനം ചെയ്യാണ്. ആത്മാവ് ചൈതന്യമുള്ള വസ്തുവാണ്. അങ്ങനെയുള്ള ദ്വന്ദ്ഭാവം ഇല്ല. വാസ്തവത്തില് രണ്ടും ഭഗവാൻ തന്നെയാണ്. കൃഷ്ണാവബോധത്തിന്റെ ഉച്ചകോടിയില് ഏവർക്കും ഈ ഒരു ഭാവം ഇല്ലാണ്ടാവും, ദ്വന്ദ്ഭാവം ഇല്ലാണ്ടാവും. എവിടെയും കൃഷ്ണനെ മാത്രാണ് പിന്നെ ആ ഭക്തൻ കാണുക എന്നാണ്. ഹരേ കൃഷ്ണ. കൃഷ്ണ ഇവിടെ വെച്ച് നിർത്താം അല്ലേ? ഇപ്പോ ഒരു കംപ്ലൈന്റ് ഒക്കെ എന്നെ കുറിച്ച് കിട്ടിയിട്ടുണ്ട്. ഞാൻ വളരെ ഫാസ്റ്റ് ആയിട്ട് പോണു, പലർക്കും മനസ്സിലായില്ല എന്നൊക്കെയുള്ള കംപ്ലൈന്റ് ഒക്കെ ചെന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോ ഇന്നത്തെ സ്ലോവിലായിട്ടുണ്ടോ അതോ ഫാസ്റ്റ് ആയിട്ടുണ്ടോ, കൂടിയിട്ടുണ്ടോ ഫാസ്റ്റ്? ഇല്ല മാതാജി, കറക്റ്റ് ആയിട്ടുണ്ടല്ലോ. ഹരേ കൃഷ്ണ. ഇന്നലെയൊക്കെ ഫാസ്റ്റ് ആയി പോയോ? ഇല്ല മാതാജി, ഹരേ കൃഷ്ണ. തോന്നിട്ടില്ല കേട്ടോ. ഹരേ കൃഷ്ണ. അങ്ങനെ കംപ്ലൈന്റ് ഒക്കെ ചെന്നതായിട്ട് അറിഞ്ഞു, അതുകൊണ്ടാ പറഞ്ഞ. ഫാസ്റ്റ് ഒന്നും ഇല്ല മാതാജി, മനസ്സിലാവണൊക്കെ ഉണ്ട്. ഫാസ്റ്റ് ആയിട്ട് പോകണ്ടെങ്കിലും നമുക്ക് കാര്യങ്ങളൊക്കെ വ്യക്തമാണ്. ഹരേ കൃഷ്ണ മാതാജി, അതെന്തെന്ന് വെച്ചാലേ ആരാ പറഞ്ഞെന്ന് അറിയത്തില്ല. അല്ല, ഞാൻ പറയാണ്, നമുക്ക് ഈ അത് നേരത്തെ ഇങ്ങനെ പല ക്ലാസ്സിനെ കുറിച്ചും പറയുമ്പോ നമ്മളത് പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. 1 മണിക്കൂർ കൊണ്ട് ഇത്രയും നമുക്ക് തീർക്കണം, ആ സമയപരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് വ്യക്തമായിട്ടല്ലേ എടുക്കുന്നത്. അപ്പൊ അത് മനസ്സിലാകാത്തവരാണ്. പറഞ്ഞു കൊടുക്കുമ്പോ അവർ ഓക്കെ പറയുന്നുണ്ട്. ഇപ്പൊ ഈ തവണ ആരാ പറഞ്ഞെന്ന് അറിയത്തില്ല. ഇങ്ങനെ അതാണ് അവർ ഉദ്ദേശിക്കുന്നതേ. ശരിക്കും എന്തോ കാര്യം മനസ്സിലാവാതെ അങ്ങനെ പറയാ മാതാജി. ഹരേ കൃഷ്ണ. ഫാസ്റ്റ് ആയിട്ട് പോകുന്നില്ല മാതാജി, കറക്റ്റ് തന്നെ പോകുന്നുണ്ടല്ലോ, കുഴപ്പമൊന്നുമില്ല കേട്ടോ ക്ലാസ്. അഥവാ നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ അപ്പോൾ തന്നെ ചോദിക്കുകയും ചെയ്യാം. ആവുമല്ലോ, ചോദിക്കുന്നുണ്ടല്ലോ. മാതാജി മനസ്സിലാവുന്നുണ്ട്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, നമ്മുടെ ക്ലാസ്സിലുള്ള എല്ലാരും അങ്ങനെ ചോദിക്കുന്നുണ്ട് മാതാജി. ക്ലാസ്സിൽ തന്നെ ചോദിക്കുന്നുണ്ടല്ലോ. പിന്നെ ആർക്കാണ് അങ്ങനെ മനസ്സിലാവാത്തതെന്ന് അറിയത്തില്ലല്ലോ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്നലത്തെ നമ്മൾ ചോദ്യം നോക്കിയില്ല അല്ലെ, നമുക്ക് സമയം കിട്ടിയില്ല. അപ്പൊ അതെല്ലാവരും എഴുതി വെച്ചിട്ടുണ്ടോ? എഴുതി വെച്ചിട്ടുണ്ട് ചോദ്യങ്ങള്. അപ്പൊ അതൊന്ന് വായിച്ചോളൂ. അപ്പൊ അറിയാത്തവർക്ക് ഒന്നും കൂടെ മനസ്സിലാവൂലോ. 8ാമത്തെ അധ്യായത്തിലത്തെ ചോദ്യങ്ങളല്ലേ? അതെ. ബ്രഹ്മം എന്തിനെ സൂചിപ്പിക്കുന്നു? പരബ്രഹ്മം എന്തിനെ സൂചിപ്പിക്കുന്നു?